കഴിഞ്ഞ ദിവസം ലുലു മോളിൽ നിന്ന് വാങ്ങിയ ഒരു ബ്ലെൻഡറാണിത്. വണ്ടർഷെഫ് ന്യൂട്രിബ്ലെൻഡ് വിത്ത് 2 ജാർസ്. അപ്പോൾ ഇതിന് അൺബോക്സ് ചെയ്യാണ്. അതിനകത്ത് 2 അറകളാണുള്ളത്. ആദ്യം 2 മൂടികൾ കിട്ടി. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പം ഒന്നിൽ കുറച്ച് ഹോൾസ് ഉണ്ട്, ഒന്ന് കംപ്ലീറ്റ്ലി അടപ്പ് പോലെ അടച്ചതെന്നാണ്. ബാക്കി ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഈ അറയിൽ ഒരു വലിയ ജാറുണ്ട്. അപ്പോൾ ജാറ് സേഫായിട്ട് നല്ല പ്ലാസ്റ്റിക്കൊക്കെ വെച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തുറക്കുമ്പം നമുക്കൊന്ന് നോക്കാം ഇതെങ്ങനെയാണ് എന്ന്. 4 ബ്ലേഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് ബ്ലെൻഡ് എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്മൂത്തീസും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളത് മോട്ടറും വേറൊരു കുഞ്ഞു ജാറും കൂടിയാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് പാക്കറ്റിൻ്റെ മുകളിൽ കാണിച്ചിരിക്കുന്നത് 5500 രൂപയെന്നാണ്. എന്നാലും ലുലു മോളിൽ നിന്ന് 2500 രൂപയ്ക്കാണ് ഞങ്ങളിത് പർച്ചേസ് ചെയ്തത്. ഇനിയിപ്പോൾ അടുത്ത പാക്കറ്റ് തുറന്നു. ഈ ജാറിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് ഗ്രൈൻഡ് എന്നാണ്. അപ്പോൾ ചട്നീസും പൊടികളൊക്കെ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ പൊടികളാണെങ്കിൽ ഇത് ഒരു സ്പ്രിങ്ക്ലറാണ് ശരിക്കും പറഞ്ഞാൽ. ആ മൂടി സ്പ്രിങ്കിൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡ്രൈ ഐറ്റംസ് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ ഈ മൂടി മാറ്റിയിട്ട് മറ്റേ മൂടി, സാധാരണ ഹോൾസ് ഒന്നും ഇല്ലാത്ത ആ മൂടി വെച്ച് അടച്ച് നമുക്ക് ഈ ബോക്സ് സ്റ്റോർ ചെയ്തും വെക്കാം.